മത്സ്യത്തൊഴിലാളി ആകാനുള്ള കഴിവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ ഇതിൽ ഇറങ്ങി കുറച്ച് എല്ലാത്തിനും നമുക്ക് തൻ്റെടും ധൈര്യം വേണം. അതിൽ മുമ്പോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചടി വെച്ചടി പോകണമെങ്കിൽ എല്ലാത്തിനും ധൈര്യം. പിന്നെ മഴക്കാലത്ത് കടലുണ്ടാവും, ഈ തിരമാല പുറം പറമ്പോൾ, അപ്പം നമുക്കെല്ലാം കൊണ്ട് ഒരു ഉള്ളിലപ്പോൾ ഒരു ധൈര്യം വേണം. എൻ്റെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞാൽ ഒന്ന് ധൈര്യം, അത് മസ്റ്റായിട്ട് വേണം, ധൈര്യം ഉണ്ടായിരിക്കണം. പിന്നെ ഏതൊരാൾക്കും നീന്തറിഞ്ഞിരിക്കണം. ഏതൊരു അപകടം വന്നു കഴിഞ്ഞാലും കുറച്ച് നേരമെങ്കിലും വെള്ളത്തിൽ പൊന്തിക്കിടക്കാനുള്ള സിറ്റുവേഷൻ ഉണ്ടാവണം, അതാണ് നീന്തലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണിയെ പറ്റി കുറച്ചെങ്കിലും അറിഞ്ഞിരിക്കുന്ന ആളായിരിക്കണം. ഒന്നും അറിയാത്ത ആൾ വന്നിട്ട് ഈ പണിയെടുത്തതിനെ കൊണ്ട് യാതൊരു കാര്യമില്ല. ഏത് ഈ ബോട്ടിലെ പണിയെന്ന് മാത്രമല്ല കടലിൽ ഏത് പണിയായാലും അതിനെപ്പറ്റി കുറച്ച് അറിവുണ്ടാവണം. കേരളത്തിൽ പബ്ലിക് സ്ക്വയറിൽ പിന്നെ പിന്നെ തീരപ്രദേശങ്ങളിലുള്ള ആളുകളെക്കുറിച്ച് ഭീകരമായ പ്രിജുഡൈസുകൾ പിന്നെ നിലവിലുണ്ട്. സിനിമകൾ തന്നെ എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ ഉദാഹരണത്തിന് പിന്നെ ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന് പറയുന്ന സിനിമയിലെ ഒരു കപ്പിളുണ്ട്, അതിനകത്ത് പിന്നെ പിന്നെ മത്സ്യത്തൊഴിലാളിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പിന്നെ ആ പിന്നെ ഭർത്താവായ അയാൾക്കെതിരെ കാസ്റ്റിൻ്റെ ഒരു പ്രിവിലേജിൽ അയാളുടെ ഭാര്യ അയാളെക്കുറിച്ച് പറയുന്ന വർത്തമാനം അങ്ങേയറ്റം വയലൻസ് നിറഞ്ഞാണ്. ഇത് മലയാളത്തിലെ മിക്കവാറും സിനിമകളിൽ ഗുണ്ടായിസത്തിൻ്റെ കേന്ദ്രമായിട്ടും വയലൻസിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ പ്രോഗ്രസീവ് ആയിട്ട് ആണ് എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് ആണ് എന്ന് പറയപ്പെടുന്ന കോർണറുകളിലാണ് ഏറ്റവും അധികം വയലൻസ് നടമാടുന്നത്. എന്നിരിക്കെ പിന്നെ വയലൻസിനെയും പിന്നെ പിന്നെ പ്രാകൃതത്വത്തെയും ഒരു പ്രത്യേക സമുദായത്തിലേക്ക് മാത്രം ആരോപിക്കുന്ന ഭീകരമായ പിന്നെ പ്രചാരണങ്ങൾ കേരളത്തിൽ നടക്കുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേരളത്തിൽ പ്രോഗ്രസീവ് മുന്നണിയായി പിന്നെ പ്രോഗ്രസീവ് തിങ്കിങ് ആയിട്ട് അല്ലെങ്കിൽ പ്രോഗ്രസീവ് പൊളിറ്റിക്കൽ സ്റ്റാൻഡായി പിന്നെ ക്ലെയിം ചെയ്യപ്പെടുന്നത് ഇടതുപക്ഷമാണ്. നമുക്കറിയാം തിരുവനന്തപുരത്ത് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് രാജമ്മ എന്ന് പറയുന്ന സ്ത്രീ പിന്നെ DYFIയിൽ പെട്ട രണ്ട് ചെറുപ്പക്കാർക്ക് മത്സ്യം വില കുറച്ച് കൊടുത്തില്ല എന്നുള്ളതിൻ്റെ പേരിൽ പിന്നെ അവർ വളരെ ക്രൂരമായി അവരെ ആക്രമിക്കുകയും അവരെ പബ്ലിക്കായിട്ട് പിന്നെ മീൻ വയ്ക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായി. അത് ഒരു മീഡിയ ആരും മീഡിയകളിലേക്ക് വാർത്തയായിട്ട് വന്നെങ്കിൽ പോലും ഒരാളും ഒരു ഇഷ്യൂ ആയിട്ട് റൈസ് ചെയ്തിട്ട് എന്നല്ല. Ha ha ha!
പലപ്പോഴും ഒരു എഞ്ചിനീയറെ നമ്മൾ വാഴ്ത്തുന്ന എങ്ങനെ അയാൾ അക്കാദമിക്കലായി വളരെ വളർന്നു അയാൾ അവർക്കും ഒരു എഞ്ചിനീയർക്കും എത്രയോ ഉയർന്ന കഴിവിലാണ് ഇവർ പലതും കണ്ടെത്തുന്നത്. ഇവിടുത്തെ മത്സ്യബന്ധന സമൂഹം കൃത്യമായിട്ട് ഒരു കടലിന്റെ നീക്കങ്ങൾ എന്താണ് അല്ലെ, കടലിനെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് ഇവർ അത് ഉപജീവനം നടത്തുന്നത്. പലപ്പോഴും കടലിന്റെ രുദ്രഭാവത്തെയും അല്ലെങ്കിൽ കടലിന്റെ ശാന്തതയും ഒക്കെ ഒരുപോലെ ഇവർ ഇഷ്ടപ്പെടുകയാണ്. ഇവർ സത്യത്തിൽ അത് എൻജോയ് ചെയ്യുകയാണ്. സത്യത്തിൽ ഇവർ തൊഴിൽ ഒരിക്കലും ഒരു സാഹസികത മാത്രമല്ല, ഇവർ അതിൽ എൻജോയ് ചെയ്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ശംഖുമുഖം ബീച്ചിൽ ഞാനും എൻ്റെ കസിനും കൂടി രാത്രി 9 മണിക്കൊക്കെ പോയിട്ട് പിന്നെ വല വലിക്കാൻ പോകുമായിരുന്നു ശംഖു ആ ഭാഗത്തുള്ള മത്സ്യത്തൊഴിലാളികളോടൊപ്പം. അപ്പോൾ നമ്മൾ 1-2 പ്രാവശ്യം വല വലിച്ച് കഴിയുമ്പോഴേക്കും ആകെ ടയർഡാവും, തളർന്ന് വീണ് പോവും. അത്രയ്ക്കും പിന്നെ ഫിസിക്കലായിട്ടുള്ള ഒരു സ്ട്രെസ് ആവശ്യമുള്ള ഒരുപാട് പണികളിൽ ഒരു ചെറിയ പണി മാത്രമാണ് അവരവിടെ ചെയ്യുന്നത്. അതിനുശേഷം ഞാനത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്ത ഒരു സന്ദർഭം എന്ന് പറയുന്നത് ഡോക്യുമെൻ്ററിയുടെ ഭാഗമായിട്ട് ഇന്ന് പിന്നെ ഈ കടൽയാത്ര നടത്തിയതാണ്. ശരിക്കും എനിക്ക് ഈ സന്ദർഭത്തിൽ ഓർമ്മ വരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അബ്ദുൽ നാസർ മഅ്ദനി ആദ്യത്തെ ജയിൽവാസം കഴിഞ്ഞിട്ട് ചെങ്ങറ സമരം നടക്കുന്ന സന്ദർഭത്തിൽ ചെങ്ങറയിലേക്ക് പോയിട്ട് പറഞ്ഞൊരു വർത്തമാനമുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞത് പിന്നെ ചെങ്ങറ നടക്കുന്നത് ശരിക്കും വളരെ കടുത്ത സാമൂഹിക അനീതിയാണ്, അതിനെതിരെ പോരാടേണ്ടതും ആ പോരാട്ടത്തിൻ്റെ കൂടെ നിൽക്കേണ്ടതും ഒരു മുസ്ലിം എന്ന നിലയിൽ എൻ്റെ ബാധ്യതയാണ്, അതിനുവേണ്ടി രക്തസാക്ഷിത്വം വഹിക്കാൻ ഞാൻ സന്നദ്ധനാണെന്ന് പിന്നെ മഅ്ദനി പറഞ്ഞു. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ കേരളത്തിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പൊളിറ്റിക്സ്, പുതിയൊരു പൊളിറ്റിക്കൽ ഫോർമേഷൻ എന്ന് പറയുന്നത് ഈർത്ഥത്തിൽ പിന്നെ തങ്ങളുടെ സമുദായത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും കാലങ്ങളായിട്ട് നൂറ്റാണ്ടുകളായി വിവേചനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഒരു ഒരു ഒത്തൊരുമ ഒരു പ്ലാറ്റ്ഫോം, അതാണ് യഥാർത്ഥത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ ഫോർമേഷനായി ഫ്യൂച്ചറിൽ രൂപപ്പെടേണ്ടത് എന്നാണ് പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത്.
നമ്മളിപ്പോ രാവിലെ അടിച്ച് പോയി തീർന്നാല് വല ഇട്ട് വലിക്കും. ഇന്നിപ്പോ നമ്മള് ഇന്നിപ്പോ കയറിട്ട് കണ്ടില്ലേ, അപ്പൊ വല ഇട്ട് വലിച്ച് നമുക്കൊരു ഏകദേശം ഒരു ഊഹ പോകുന്ന ചെയ്യും. വല എടുത്ത് കഴിഞ്ഞാൽ മീനുണ്ട് കടലിൽ നിന്ന്, അപ്പൊ നമ്മൾ ആ കടലെന്നെ പിടിച്ച് വലിക്കുള്ളു. പിന്നെ അങ്ങോട്ട് ഇങ്ങോട്ട് ചലിക്കൂല, ആ കടൽ തന്നെ വലിക്കും. മീനില്ല എന്ന് കുറവോ തോന്നിയില്ലെങ്കിൽ നമ്മളാ പിന്നെ അവിടെ നിൽക്കൂല, കാരണം ഇന്നത്തെ എണ്ണൻ്റെ വിലക്കൊന്നും മുന്നോട്ട് പോകില്ലല്ലോ. അപ്പം കടൽ മാറ്റി വലിക്കും. അപ്പോൾ ആ കടലും വലിച്ചിട്ട് മീനില്ലെങ്കിൽ പിന്നെയും കടൽ മാറ്റും. അങ്ങനെയുള്ള ഒരു ഇതിലാണ് നമ്മൾ വരാം. അപ്പം ഇന്ന് പോയിട്ട് ഏകദേശം നമുക്ക് ഇന്നൊരു 10,000 രൂപ കിട്ടാന്നുണ്ടെങ്കിൽ നമ്മൾ കണക്ക് കൂട്ടുമോ, 6,000, 8,000 ചിലവ് കഴിഞ്ഞ് 2,000 രൂപ വെച്ചിട്ടുണ്ടല്ലേ, എന്നാലും നാളെയും പോകും. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആയിടയിൽ നമുക്കൊരു 10,000-50,000 രൂപ ഒരു ദിവസം കിട്ടിയെങ്കിൽ അത് മെച്ചപ്പെട്ടു. അതേ സമയത്ത് കടം വരുന്ന ദിവസമുണ്ട്, ആഴ്ചയോട് ആഴ്ച നയിച്ചിട്ട് 1 രൂപ കിട്ടാത്ത ദിവസമുണ്ട്. നിങ്ങൾ വന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ, നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മളെ പണിയെ പറ്റി അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വന്നത്. അത് നമ്മളെ വശത്ത് നിന്ന് നമ്മൾ കാണിച്ചു തരാം എന്നുള്ള ഇത് മാത്രമേ നമ്മൾ ചെയ്തു, വേറെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായില്ല. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലോ ഒന്നുമില്ല. സാധാരണഗതിയിൽ ഒരു ബോട്ടിൽ എന്തൊക്കെ നടക്കുന്നു അത് ഇന്നും നടന്നു എന്ന് മാത്രമേ ഉള്ളൂ.
നൃത്ത മേഖല ഇറങ്ങിക്കഴിഞ്ഞ് നമുക്ക് എല്ലാവർക്കും ഒരിപ്പോൾ നമ്മളിപ്പോൾ ഒരു വണ്ടി ഓടിക്കുന്നെങ്കിലും ഞാനൊരു ബോട്ട് ഓടിക്കുന്നെങ്കിലും നമുക്കൊരു നിഷ്പ്രയാസം, നമ്മളിപ്പോൾ ഒരു സർവീസ് ആയിപ്പോയി ഇത്. അപ്പം നമുക്കവർ എപ്പോൾ നമുക്കൊരു ഇതൊന്നുമല്ല, മീൻപിടുത്ത മേഖല ഇറങ്ങിക്കഴിഞ്ഞാൽ മീനുള്ള സ്പോട്ട് പോകും, മീനുള്ള സ്പോട്ടിൽ മീൻ പിടിക്കണം എന്നുള്ള ആത്മാർത്ഥത്തിലേ പോകുള്ളൂ. ഈ ആത്മാർത്ഥ കുറവ് മീൻപിടുത്തം ഉച്ചാമ്പൊക്കെ കരക്കെത്തണം. ഈ ചിലപ്പോൾ നാല് വല വലിച്ചൊന്നും കിട്ടിയില്ലാവും, ചിലപ്പോൾ അഞ്ചാമത്തെ ആൾക്കാരും കിട്ടുന്നത് 10,000 രൂപയ്ക്ക്. അപ്പോൾ നാല് വലക്കൊന്നും കിട്ടിയില്ല പറയുന്നത്, ഒന്നും കിട്ടിയില്ല കരക്ക് വഹിച്ചു, കരക്ക് വഹിച്ചാൽ കൊണ്ട് നമുക്ക് ഇത് കിട്ടുമോ? നഷ്ടമില്ലല്ലോ. അപ്പോൾ അത് അഞ്ചാമത്തെ വലിട്ട് വലിച്ചാലോ ഒരു 10,000 രൂപ കിട്ടിയാലോ സമാധാനം ഇല്ല. അപ്പോൾ അങ്ങനെ ഈ റിസ്ക് എടുത്ത് പണിയെടുത്താലോ ഈ മീൻ പിടിക്കുന്നില്ല. ഈ റിസ്ക് എടുക്കാത്തവനിക്കൊന്നും മുന്നോട്ട് പോയില്ല, കടൽപ്പണി മുന്നോട്ട് പോവില്ല. സ്ട്രാങ്ങിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ സ്ട്രാങ് പറയുമ്പോഴേ പണിയെടുക്കണം. കാരണം അഞ്ചാളും അഞ്ചാളും ചായക്കാരനായാലും അവിടെ ഒരിക്കലും ഒരു പണിയും കൊള്ളൂല. അഞ്ചാളും ഒരു പണിയിൽ ഒരാൾ നാലാൾ മാറിക്കും ഒരു സ്ട്രാങ് എന്നാണ് അവൻ കാണില്ലേ. എല്ലാവരും കിടക്കം പോകും, ഞാൻ ഇരിക്കുന്നില്ലേ, എൻ്റെ അടുത്ത ചോദ്യങ്ങൾ വരാം. ഇപ്പം എൻ്റെ മുതലാണെങ്കിലും ഞാൻ വേറെ പോയാലും എന്ത് സംഭവിച്ചാലും ഇനി കപ്പലിനുകൊണ്ട് പിടിച്ചാലും അല്ല ബോട്ടാണ്ടാലും സംഭവിച്ചാലും എൻ്റെ അടുത്ത് ചോദിക്കുള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? അപ്പോൾ നിങ്ങളെപ്പോലത്തെ ആൾ മാത്രമല്ല ചോദിക്കുക, ഉള്ള ഗവൺമെൻറ്റിൽ വരും, പോലീസ് സ്റ്റേഷനിലും വരും, മറ്റുള്ളവർക്കും വരും, എല്ലാവരും വരും, ചോദ്യങ്ങൾ വരും. ഇതാ എൻ്റെ നാട് ശരിക്കും തിരുവനന്തപുരത്താണ്, ഭീമാപ്പള്ളിയിലാണ്. ആ ഭീമാപ്പള്ളിയിൽ നടന്ന വെടിവെപ്പ് എല്ലാവർക്കും അറിയുന്നതാണ്.
രണ്ട് ഒന്നര വർഷം മുമ്പ് ഞാനും എൻ്റെ സുഹൃത്തായിട്ടുള്ള ഹാഷിറും ഭീമാപ്പള്ളി വെടിവെപ്പുമായി ബന്ധപ്പെട്ട് ഒരു ഡോക്യുമെൻ്ററി ചെയ്യാൻ വേണ്ടിയിട്ട് ഭീമാപ്പള്ളി പോയ സന്ദർഭത്തിൽ മനസ്സിലായ ഒരുപാട് കാര്യങ്ങളുണ്ട്. കേരളത്തിൽ നടന്ന ഏറ്റവും ഭീകരമായ വെടിവെപ്പാണ് ശരിക്കും ഭീമാപ്പള്ളിയിൽ. പക്ഷേ 6 മനുഷ്യർ പിന്നെ പെട്ടഞ്ഞ് വീണ് മരിച്ചു. അതിൽ ഒരു പിന്നെ ഫിറോസ് എന്ന് പറയുന്ന ചെറിയ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന കുട്ടിയാണെന്ന് തോന്നുന്നു, അവൻ്റെ തലയിൽ തോക്കിൻ്റെ പാത്തി കൊണ്ട് പോലീസ് അടിച്ചു വന്നു. മുമ്പ് ഏതോ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കേട്ടുപോലെ ഞങ്ങൾ അവരെ വീട്ടിൽ പോയി ഭക്ഷണം വിളമ്പി കൊടുക്കലുണ്ട്, ഞങ്ങളുടെ കല്യാണത്തിന് അവർ വരാറുണ്ട്. ഇതല്ലല്ലോ ഞങ്ങൾ നമ്മൾ അവിടെ ചെന്ന്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാനൊരു ദൾ ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ വരുന്ന ആളാണ്. സ്വാഭാവികമായിട്ടും ഇത് ദൾ ക്രിസ്ത്യൻ അനുഭവിക്കുന്ന അതേ മാനസിക പ്രശ്നങ്ങൾ ഇതുപോലെ മറ്റ് പല പിന്നോക്ക സമുദായങ്ങളും നേരിടുന്നുണ്ട്. അപ്പോൾ ഞാൻ അനുഭവിക്കുന്ന എന്താണോ പ്രശ്നം അത് തന്നെയാണ് എനിക്ക് മറ്റുള്ളവരിൽ കാണാൻ പറ്റുന്നത്. അല്ല, ഇത് നേരിടുന്ന എല്ലാ സമൂഹങ്ങളും പരസ്പരം അങ്ങനെ തന്നെയാണ് കാണേണ്ടതെന്നു. അതിൻ്റെ ഒരു മുഖം മാത്രമാണിത്. അല്ല, അതിനപ്പുറത്തേക്കുള്ള ഒന്നുമല്ല. ഒരുപക്ഷെ തകർക്കപ്പെടുന്നവരുടെയൊക്കെ ഉള്ളിൽ ഈ ഇത്തരം സാഹോദര്യം വളരെ ശക്തമായി നിലനിൽക്കുന്നു എന്നത് ഒരു പൊതു കാഴ്ച തന്നെയാണ് നമുക്ക്.